ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മളിത് എല്ലാവരും കൂടി ഷോപ്പിങ്ങിന് വന്നേക്കാട്ടെ. നമ്മുടെ ഇരിങ്ങിയാലോടയിലെ മാക്സിലേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പം അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കോഫി ഷോപ്പിൽ കയറുന്നു. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് വീഡിയോ കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മാംഗോ ഷേക്ക്, ഒറിയോ ഷേക്ക്, പിന്നെ അതുപോലെ നഗറ്റ്സ് ഓർഡർ ചെയ്തു. അത് ചിക്കൻ്റെ വെജിറ്റബിളിൻ്റെ രണ്ട് നമ്മൾ ഓർഡർ ചെയ്തു. എനിക്ക് വെജിറ്റബിളിൻ്റെയാണ് കൂടുതൽ ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും നല്ല ചൂട്ടോടു കൂടിയത് കഴിക്കാൻ പറ്റി. ഞാൻ പോലെ ഷേക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഷേക്കും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സബോളയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാരറ്റിൻ്റെ തൊലി കളഞ്ഞ് ക്യാരറ്റ് നല്ലപോലെ ചെറുതാക്കി നമ്മൾ അരിഞ്ഞു കൊടുക്കുകയാണ് ബിരിയാണിക്ക് വേണ്ടി. ഒരു 4 ക്യാരറ്റാണ് നമ്മൾ എടുത്തേക്കണത്. 4 ക്യാരറ്റ് നന്നാക്കി കഴിഞ്ഞപ്പോഴേ നമ്മൾക്ക് തോന്നി അത്രയും എടുക്കണ്ടായി. ഇപ്പോൾ നമ്മൾ പകുതി മുക്കാലയിൽ മാറ്റി വെച്ചു. നമ്മൾ പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കമ്മ്യൂണിറ്റിയിലിടുന്ന പോസ്റ്റ് ചെയ്യലും നിങ്ങൾ ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്തോളൂ. പിന്നെ അതുപോലെ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്ത് കാണാനുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് ഞാൻ ഷോർട്സിലൊക്കെ ഇടയ്ക്കിട്ടൊക്കെ ടിക്ടോക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സിൻ്റെ എല്ലാ വീഡിയോസും കണ്ടോളൂ. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിൽ ഡെയിലി നടക്കുന്ന ഓരോ ചെറിയ വിശേഷങ്ങളും സന്തോഷങ്ങളും എല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും എൻ്റെ ഷോർട്സ് വീഡിയോസ് മുടങ്ങാണ്ട് കണ്ടോളട്ടാ. അപ്പോൾ പിന്നെ ഞാൻ അടുക്കളയിൽ പോയപ്പോൾ ഇതാ ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ചിക്കൻ കറി ഇപ്പോൾ ഹെലൻ്റെ സ്പെഷ്യലാണ്. ഈവനിങ് സ്നാക്സായിട്ട് മമ്മി ഇവിടെ ഫ്രൈഡ് മോമോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ അടുത്ത സ്പെഷ്യൽ കറി എന്ന് വെച്ചാൽ മുട്ടക്കറിയാണ് വെക്കണത്. അപ്പോൾ അതിവിടെ സബോളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഇടയിൽ ഹെവിൻ വീഡിയോ കോള് വിളിക്കുകയാണ്. അപ്പോൾ ഹെവിൻ എന്നെ ചിരിച്ചിട്ട് ബോധമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നേത്രപ്പഴം എടുത്ത് കഴിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് നിന്നു. പിന്നെ മമ്മി ഇവിടെ ബിരിയാണിക്കുള്ള സലാഡാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ സലാഡിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് പ്ലേറ്റിലിട്ട് ഞാൻ കഴിച്ചു കുറച്ച്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്കൊന്ന് അടുക്കളയിൽ പോയിട്ട് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ബിരിയാണിക്ക് വേണ്ടി നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സലാഡാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അടിക്കിട്ട. അപ്പോൾ ഞാൻ എന്തായാലും സലാഡിൻ്റെ റെസിപ്പി നിങ്ങൾക്കായിട്ട് ഞാൻ റെഡിയാക്കാം. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്തേക്കണത് ഇന്ത്യ ഗേറ്റിൻ്റെ 1 kg അരിയാണ്, ബിരിയാണി അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ അരി അളക്കണ ഗ്ലാസ്സിൽ, അപ്പോൾ അതിൽ നമ്മൾ അളന്ന് പാത്രത്തിലിട്ടപ്പോൾ മൊത്തം 1.5 glass അരിയാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇനി നമുക്ക് ഈ ബിരിയാണി അരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകാം. കഴുകി കഴിഞ്ഞിട്ട് ഒരു 10 minutes നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ കവറിൽ തന്നെ എഴുതിയിട്ടുണ്ട് പ്യുവർ ബസ്മതി റൈസ് ആണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ് ബിരിയാണി ബസ്മതി റൈസ്. ഇനി 10 minutes കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഈ വെള്ളം കളയാനായിട്ട് ഒരു കൊട്ടയിൽ നമുക്ക് വാല വയ്ക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലിടുന്ന മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഏലക്കായ, കറുകപ്പട്ട, പിന്നെ കറുകപ്പട്ടയുടെ ഇല, സാജീരകം, ഗ്രാമ്പു, സ്റ്റാർ സ്റ്റാർ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ തക്കോലം. അപ്പം ഇത്രയും മസാലകളാണ് നമ്മൾ ബിരിയാണിയിലിടാൻ പോകുന്നത്. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുവിധമൊക്കെ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബിരിയാണി മസാല അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇവിടെ നമ്മൾ മുൻപേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. മസാലകളൊക്കെ ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ 1 teaspoon നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് നമ്മൾ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ അരിഞ്ഞ് നന്നാക്കി വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് ഗ്ലാസ്സിലാണ് നമ്മൾ ബിരിയാണി അളന്നെടുത്ത് അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ വെള്ളം അളന്നെടുത്തു. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അളന്നാണ് നമ്മൾ ഒഴിച്ചത്. അപ്പൊ നമുക്ക് മൊത്തം ബസ്മതി റൈസ് അളന്നേക്കണത് നമ്മൾ 3.5 ഗ്ലാസ് ആണ്. അപ്പൊ 3.5 ഗ്ലാസ് അരിക്ക് മൊത്തം നമ്മൾ വെള്ളം അളന്നൊഴിച്ചേക്കണത് 6.5 ഗ്ലാസ് വെള്ളമാണ്. ബിരിയാണിക്ക് ആവശ്യമുള്ള വെള്ളം നമ്മളപ്പോ ഒരു പാത്രത്തിൽ നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യണത്, ഇവിടെ ബസ്മതി റൈസിന്റെ വെള്ളം ഊറ്റിക്കളയാൻ നമ്മളൊരു കൊട്ടയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കൊട്ടയിൽ നമുക്ക് ബിരിയാണി എടുത്ത് നമ്മുടെ ബിരിയാണി പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത് തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ എപ്പോഴും നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ആ വെള്ളത്തിൽ നമ്മളിപ്പോഴും ഉപ്പിൻ്റെ ഒരു രസം ഇത്തിരി മുന്നിട്ട് നിൽക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഒന്ന് ബാലൻസ് ആവാൻ നമ്മൾ 1/2 ടീസ്പൂണോളം പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 1 ടീസ്പൂൺ എടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 7 മിനിറ്റ് കഴിഞ്ഞിട്ട് ബിരിയാണിക്കുള്ള വെള്ളം ഇവിടെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ തിളപ്പിച്ച വെള്ളം നമുക്ക് ഈ ബിരിയാണി പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മളിപ്പോൾ ബിരിയാണിക്ക് ആവശ്യമുള്ള മല്ലിയിലേക്ക് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ വീണ്ടും 1/2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് എല്ലാം തിളയ്ക്കാറാകുമ്പോഴേക്കും ഒന്നുകൂടിയും ഉപ്പ് ഇടണമെങ്കിൽ ഒന്ന് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ടാൽ മതി. നന്നാക്കി വെച്ച് നമ്മൾ മല്ലിയിലേക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ബിരിയാണിയുടെ വെള്ളം തിളച്ച് തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയിലെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം മേലെയൊന്നും വെള്ളം ശരിക്കും കാണാൻ പാടില്ല, അതുപോലെ വറ്റണം. അങ്ങനെ വെള്ളം വറ്റി വറ്റി അടിക്ക് ഇറങ്ങാറായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് നമ്മുടെ തെർമൽ കുക്കറിൽ വയ്ക്കാം. പിന്നെ അതിനേക്കാൾ മുമ്പ് നമ്മൾ നമുക്ക് ആവശ്യമുള്ള നെയ്യ് അതിൻ്റെ മേലെ നമ്മൾ ഒഴിച്ചു കൊടുക്കൂട്ടാം. അപ്പം വെള്ളം നന്നായി തിളച്ച് റൈസിൻ്റെ അടിക്ക് ഇറങ്ങണം. അപ്പം അങ്ങനെ നന്നായി ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ നമ്മുടെ തെർമൽ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. നമ്മളൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തെർമൽ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. ബസ്മതി റൈസ് നമ്മുടെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ 15 മിനിറ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ തെർമൽ കുക്കറൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കി. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി കൂട്ടി നമ്മളിപ്പോൾ ബസ്മതി റൈസിൻ്റെ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ബിരിയാണിക്ക് നല്ല അടിപൊളിയായി. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് അപ്പോൾ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.